യൂട്യൂബിന് വിട. സൂര്യയിലെ എല്ലാ പരമ്പരകളും സംരക്ഷണത്തിന് ശേഷം തികച്ചും സൗജന്യമായി. സൺ നെക്സ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കണ്ടാസ്വദിക്കാം നിങ്ങളുടെ പ്രിയ പരമ്പരകൾ. എന്താ ആന്റി വന്നിട്ട് കേറാതെ പോവാണ്? അല്ല മോനെ, അത് ഞങ്ങളോട് ഇവിടെ കേറണ്ടെന്ന് പറഞ്ഞേട്ടാ. അങ്ങനെയാ ഞങ്ങൾ മടങ്ങി പോവാൻ പോയത്. എന്താമ്മേ, അമ്മ ഇവരോട് കേറണ്ടെന്ന് പറഞ്ഞു? അതെ പറഞ്ഞു. നിനക്ക് നിന്റെ ഇഷ്ടത്തിനൊത്ത് ചെയ്യാമെങ്കിൽ എനിക്കും അതിനുള്ള അവകാശമുണ്ട്. അതിന് വീട്ടിൽ വരുന്നവരെ ഇറക്കി വിടണോ? ആന്റി ഇപ്പൊ ഞാനൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ആന്റി കേറുക. പറ്റില്ല സൂര്യ. ഉറപ്പാണോ? അതെ. എന്നാ ആന്റി ഇവിടെ നിൽക്കാം, ഞാൻ പോയി ഭാവന എടുത്തിട്ട് വരാം. അവക്ക് പറ്റിയത് അവളുടെ വീട് തന്നെ. ഇനി ഈ വീട്ടില് അമ്മ തന്നെ താമസിച്ചോട്ടെ. സൂര്യോ, നീ അങ്ങനെ പോവോ? പോവും, എനിക്ക് പോയല്ലേ പറ്റൂ. വെറുതെ അമ്മയോട് സംസാരിക്കുന്നതിനേക്കാൾ അത് തന്നെ നല്ലത്. ആന്റി നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം. സൂര്യ, സൂര്യ വേണ്ട, ആന്റി ഇനി തടയില്ല. സൂര്യ ഇവരെയും കൂട്ടി അകത്തേക്ക് പോയ്ക്കോ. വേണ്ട മനസ്സ്, അമ്മയുടെ വാശി എന്നെ ജയിക്കട്ടെ. പോട്ടെ സൂര്യ. ആന്റി ഭാനു അകത്തേക്ക് വാ. വന്നോ? മോണ്ട അങ്ങോട്ട്, നിങ്ങൾ കയറി വാ. വാ ആന്റി, ഞാനല്ലേ വിളിക്കുന്നേ, വന്നോ. നിങ്ങൾ സംസാരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. എത്ര നല്ല മോളായത് പാവം. അതെ ആന്റി, അവളിവിടെ ഉള്ളത് ഭാവനയ്ക്ക് ഒരു ആശ്വാസം. നിനക്ക് സുഖമല്ലേ? അതെമ്മ, എനിക്കിവിടെ ഒന്നിനും ഒരു കുറവുമില്ല. അത്രയ്ക്ക് കെയറിങ്ങാ സൂര്യ ഇവിടെ. ചേച്ചിക്ക് നമ്മളോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നമ്മ. അത് പിന്നെ കാണാതിരിക്കോ ഭാനു, ഇങ്ങനെ ഒരേ ഇരിപ്പിരിക്കുന്നതില് ഭാവനയ്ക്ക് ഒരുപാട് വിഷമമുണ്ടാവും. നിന്നോട് ഞാൻ എന്താ മോളെ പറയേണ്ടത്?
മനസ്സിനൊരു സമാധാനവും ഇല്ലല്ലോ ഈശ്വര. ജയ ഞങ്ങളെ വീട്ടിലോട്ട് കയറ്റാതിരുന്നത് ഭാവനയോട് പറയണ്ട, അവൾക്ക് കൂടുതൽ പ്രയാസമാവും. നിങ്ങൾ ഇരിക്കുക, ഞാനിപ്പോ വരാം. നിന്നോട് ഞാൻ എന്താ മോളെ ചോദിക്കേണ്ടത്? ഭക്ഷണവും മരുന്നും ഒക്കെ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ജയ നിന്നോട് ഇതുവരെ മിണ്ടിയില്ല അല്ലേ? എല്ലാം ശരിയാവും ചേച്ചി. സൂര്യേട്ടൻ കൂടെ ഉള്ളപ്പോ ഒന്നുകൊണ്ട് പേടിക്കണ്ട. സൂര്യയ്ക്ക് നിന്റെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. അവൻ്റെ ഒന്നും പുറത്ത് കാണിക്കത്തില്ലെന്നേ ഉള്ളൂ. എനിക്കറിയാമേ, ഞാനിപ്പോ ചിറകറ്റ പക്ഷിയെ പോലെ ആയതിൽ എന്നേക്കാൾ കൂടുതൽ വിഷമിക്കുന്നത് സൂര്യയാണെന്ന് എനിക്കറിയാം. പലരിൽ നിന്നും എന്നെ രക്ഷിക്കാൻ വേണ്ടിയാ അവൻ എന്നെ താലി കിട്ടിയതെന്നും എനിക്കറിയാം. പക്ഷെ എനിക്കെന്ത് ചെയ്യാനാവും അമ്മ? അവനോടൊരു നല്ല വാക്ക് പറയാൻ പോലും എനിക്കാവുന്നില്ലല്ലോ. ചേച്ചി, ചേച്ചിക്ക് ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. മനു, നീ ഇവിടെ ഇരിക്ക, ഞാനിപ്പോ വരാം. ശരി അമ്മ. അമ്മ ആന്റിയെ കാണാൻ പോയതായിരിക്കും. ഈശ്വര, ഇനി ആന്റി എന്താണ് അവ പറയാൻ പോകുന്നത്? ജയനിർമ്മലെ, എനിക്കറിയാം നിനക്ക് എന്നോടും ഭാവനയോടും നല്ല ദേഷ്യമുണ്ടെന്ന്. ആരും ഒന്നും മനഃപൂർവ്വം ചെയ്തതല്ല, സാഹചര്യങ്ങൾ കാരണം സംഭവിച്ചു പോയതാ. എന്ത് സാഹചര്യം? എല്ലാവരും കൂടി ചേർന്ന് എന്റെ മകനെ തട്ടിയെടുത്തിട്ട് ഇപ്പൊ ന്യായീകരിക്കുന്നു. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഭാവനയിൽ നിന്നും എന്റെ മോനെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത്രമാത്രം ശക്തിയോടെയോ ഉടുമ്പ് പിടിക്കുന്ന പോലെ എന്റെ മോനെ ഭാവന പിടിച്ചിരിക്കുന്നത്? പക്ഷെ ഞാൻ പിന്മാറില്ല ഗായത്രി. ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു പെണ്ണിനോടൊപ്പം വെറും കളിപ്പാട്ടം പോലെ ജീവിക്കാനല്ല ഞാൻ എന്റെ മോനെ വളർത്തിയത്. ജയേ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇത് സൂര്യ സ്വന്തമായിട്ടെടുത്ത തീരുമാനമല്ലായിരുന്നു. വേണ്ട ഗായത്രി, വെറുതെ എന്റെ മോന്റെ തലയിൽ മാത്രം കൊണ്ട് വെക്കണ്ട. എല്ലാവരും കൂടി ചേർന്ന് നന്നായി കളിച്ചിട്ട് തന്നെയാ എന്റെ മോനെ കൊണ്ട് അവളെ താലി കെട്ടിച്ചത്. ജയ, ദൈവദോഷം പറയരുത്. ഞങ്ങൾ ആരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാ അവിടെ നടന്നത്. ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയ സൂര്യ പെട്ടെന്ന് തിരിച്ചു വന്നു. പിന്നാലെ ജയയും സൂര്യയുടെ അച്ഛനും വന്നു. അതിന്റെ പിന്നാലെ ഏട്ടത്തിയും ഏട്ടനും വരുന്നു. സത്യത്തിൽ ഇതിന്റെ ഇടയിൽ നടന്നത് എന്താണെന്ന് പോലും ഞങ്ങൾക്കാർക്കും ഇപ്പോഴും അറിയില്ല. അവിടെ വെച്ച് ഒരു മുന്നറിയിപ്പും തരാതെ ഭാവനയെ സൂര്യ കൊണ്ടുപോകുമെന്ന് പറയുന്നു. അതിന് ജയ അതിനുശേഷം എന്താ നടന്നെന്നുള്ളത് ജയക്കറിയാലോ. ആരുടെയോ പ്രകോപനത്തിന്റെ പുറത്താണ് സൂര്യ മോളെ താലി കെട്ടിയെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതെന്താണെന്നും എന്തിനായി ഇങ്ങനെയൊരു തീരുമാനം എടുത്തേന്നും കൂടി സൂര്യയോട് ചോദിക്കാൻ വേണ്ടിയാ ഞങ്ങളിപ്പോ വന്നത്. ഗായത്രി, സൂര്യയോട് ചോദിച്ച സൂര്യ നടന്ന കാര്യം പറയൂ. പറയാൻ പാടില്ല, അവനിപ്പോ വലുത് ഞാനല്ലല്ലോ. പറയുന്നെങ്കിൽ പറയട്ടെ. ജയെന്നാലോചിക്കുന്നേ? ഞാൻ എന്റെ മകന്റെ തലവിധിയെ പറ്റി ചിന്തിച്ചതാ. എന്തുമാത്രം പ്രതീക്ഷയോടെ ഞാൻ അവനെ വളർത്തിയെന്നറിയോ? ഒറ്റ നിമിഷം കൊണ്ടല്ലേ അവനെല്ലാം തകർത്തു കളഞ്ഞത്. ഞാൻ എന്നെ തന്നെ പറഞ്ഞാ മതിയല്ലോ, ഒന്നേ ഉള്ളൂ എന്ന് കരുതി അത്രമാത്രം ലാളിച്ച് വഷളാക്കിയത് ഞാൻ തന്നെയാ. ഇനിയിപ്പോ കഴിഞ്ഞത് കഴിഞ്ഞു. എന്റെ മോൾക്ക് അസുഖം ഭേദമാവുന്നോടെ എല്ലാം ശരിയാകും. ജയ വിഷമിക്കാതിരിക്കേ. ഇല്ല ഗായത്രി, നിന്റെ മോളുടെ അസുഖം ഭേദമാകാനൊന്നും പോകുന്നില്ല. അവൾ എന്റെ മോനോടൊപ്പം ജീവിക്കാനും പോകുന്നില്ല.